ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഫിഷിന്റെ റെസിപ്പിയാണ്. ഇത് നമ്മളൊരു പ്രത്യേക രീതിയിലാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. പുളിയില അരച്ചിട്ട് വാഴയിലയിൽ വെച്ച് പൊതിഞ്ഞ് അതിനുശേഷം മൺചട്ടിയിൽ വെച്ച് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മളിത് റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാ നോക്കാം. ഞാനിവിടെ നത്തോലി മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് 1 കിലോ ഉണ്ട്. കാന്താരി മുളക് 25 എണ്ണം, ചെറിയുള്ളി 5 എണ്ണം, വെളുത്തുള്ളി ഞാൻ 1 കുടം എടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ നമുക്കിത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, തേങ്ങ ചിരകിയത് 1 കപ്പ്, 1 തണ്ട് കറിവേപ്പില. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് പുളിയിലയാണ്. ഇവിടെയൊക്കെ ഇത് പനച്ചേല എന്നാണ് അറിയപ്പെടുന്നത്. വാളൻപുളിയുടെ ഇല ആയിരുന്നാലും കുഴപ്പമില്ല. അരച്ചെടുത്തു കഴിയുമ്പോൾ ഇത് ഏകദേശം 1 1/4 കപ്പ് നമുക്ക് വേണം. അത്രയും പുളിയില നമുക്ക് എടുത്തു വയ്ക്കാം. ആദ്യം നമുക്ക് ഈ പുളിയില ഒന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ദാ ഇതിപ്പോൾ അരച്ചെടുത്തപ്പോൾ ഏകദേശം 1 1/4 കപ്പോളം ഉണ്ട്. ഇത് നമുക്കിപ്പോൾ മാറ്റി വയ്ക്കാം. നമുക്കിനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാൻ തുടങ്ങാം. അതിന് മിക്സിയുടെ ഒരു ജാറെടുത്തിട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ചെറിയുള്ളി ഇട്ട് കൊടുക്കാം, എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന കാന്താരി മുളക് കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് എടുത്തു വച്ചിരിക്കുന്ന മീനിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തു വച്ചിരിക്കുന്ന ഈ അരപ്പും പുളിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മിക്സ് എല്ലാ ഭാഗത്തും പിടിക്കണം. പക്ഷെ ഒരുപാട് ഹാർഡായിട്ട് നമ്മളിത് മിക്സ് ചെയ്യാൻ പാടില്ല. മീൻ പൊടിഞ്ഞു പോവും. വളരെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാണ്. ഇത് മതി. നമുക്കിനി ഒരു വാഴയില എടുക്കാം. ഇതിൽ നല്ലോണം ഒന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇപ്പൊ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം. ഇല നമുക്കൊന്ന് മടക്കി വെക്കാം. സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു മൺചട്ടി ഇപ്പൊ അടുപ്പത്ത് വെക്കാം. കുറച്ച് വട്ടമുള്ള ചട്ടിയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ഇപ്പോൾ ഒന്ന് ചൂടായിട്ടുണ്ട്. ഈ വാഴയിലയിൽ പൊതിഞ്ഞ ഈ മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമില് ഏകദേശം 20-25 മിനിറ്റോളം ഇത് റെഡിയാവാനായിട്ട് എടുക്കും. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ടു. ഇപ്പം നമ്മുടെ പുളിയില റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വാഴയിലയിലാണ് നമ്മളത് വേവിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേക ഒരു ഫ്ലേവറാണ്. നമുക്ക് തുറന്നു നോക്കാം. എല്ലാം നല്ല കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അരപ്പൊക്കെ ഇതിൽ നല്ലോണം പിടിച്ചിട്ടുണ്ട്. നമുക്കിത് ഇങ്ങനെ തന്നെ സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും വീട്ടിലതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു ഫോർ വാച്ചിങ്.